വെൽക്കം ബാക്ക് ഹാദീസ് ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂന്തൽ വെച്ച് എങ്ങനെയാണ് ഒരു തോരൻ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി 1/2 kg കൂന്തലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി ഊറ്റി വെച്ചതാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് 1/2 മണിക്കൂർ നേരത്തേക്ക് മാറ്റി വെക്കാം. ഇതിൽ വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കാത്തത് കൊണ്ട് കൂന്തലിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും നന്നായി തേച്ച് പിടിപ്പിക്കണം. ഇനി ഇത് വേവിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കൂന്തൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കുക്കറിൽ വേവിച്ചെടുക്കാം. 4 വിസിൽ വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഈ റെസിപ്പി ഞാൻ ആദ്യമായിട്ടാണ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അതെനിക്കിഷ്ടമായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. തീർച്ചയായും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനും കാണണം. ഇനി അത് ഇവിടെ റെഡി ആവട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങയും കുറച്ച് അരിയും ഉണക്കമുളകും വറുത്തെടുക്കേണ്ടതുണ്ട്. ഇതിനു വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം 2 ടീസ്പൂൺ അരി ചേർത്ത് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം അരി വറുത്തെടുക്കേണ്ടത്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ പാനിലേക്ക് തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒന്ന് ചൂടായതിന് ശേഷം ഉണക്കമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഉണക്കമുളകിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കാം. ഞാൻ 5 ഉണക്കമുളകാണ് എടുത്തിട്ടുള്ളത്. ഇതും ലോ ഫ്ലെയിമിൽ വെച്ച് വേണം തയ്യാറാക്കാൻ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി 2 തണുത്തതിന് ശേഷം തേങ്ങയും അരിയും അരച്ചെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വെള്ളമൊന്നും യൂസ് ചെയ്യുന്നില്ല. നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കൂന്തൽ റെഡി ആയിട്ടുണ്ടല്ലോ, അതിലുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് വെള്ളം, അത് അരക്കാൻ വേണ്ടി മാത്രമുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇത് അരച്ചെടുത്ത് വരാം. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിനു ശേഷം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം കടുക് ചേർത്ത് കൊടുക്കാം. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാളയുടെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സവാളയുടെ പകുതിയും അതുപോലെ തന്നെ 4 വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതാണ്. ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. സവാളയും വെളുത്തുള്ളിയും നന്നായി വാടിയതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കൂന്തൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി കൂന്തൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണിത്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ശരിക്കും ഈ അരപ്പ് ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഈ സമയം ഇതിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശരിക്കും കൂന്തൽ വെച്ചൊരു റോസ്റ്റൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല കളർഫുൾ ആയിരിക്കുമല്ലോ. ഈ മഞ്ഞ ഇതേ കളറാവില്ലല്ലോ ഉണ്ടാവുക, നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർക്കുന്നത് കൊണ്ട്. ശരിക്കും ഇത് ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അതുകൊണ്ട് തന്നെ 2-3 പ്രാവശ്യം മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഇത് കരച്ചില്ലേ എന്ന് വീണ്ടും വീണ്ടും നോക്കുന്നുണ്ടായിരുന്നു.
ഇപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തതിന് ശേഷം നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. ആ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ കൂന്തൽ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.